ईशान निर्वाण रूपम विभुम व्यापकम ब्रह्म वेद स्वरूपम निजम निर्गुणम निर्विकल्पम निरीहम चिदाकाश महाकाश वासम भजेहम। जय केदार, हर हर महादेव, नमस्कार। आइए आपको लेकर चलते हैं एक आध्यात्मिक यात्रा पर। आइए आपको दिखाते हैं केदारनाथ की विकास यात्रा। नमामि शमीशान निर्वाण रूपं विभुं व्यापकं ब्रह्म वेद स्वरूपं। निजं निर्गुणं निर्विकल्पं निरीहं चिदाकाशमाकाशवासं भजेहम्। केदारनाथ धाम यानी सनातन संस्कृति का दिव्य सनातन धाम। केदारनाथ धाम जहाँ पर भगवान देवाधिदेव महादेव साक्षात स्वयंभू रूप में विद्यमान हैं। आइए आपको लेकर चलते हैं केदारनाथ धाम की यात्रा पर। आइए आपको दिखाते हैं केदारनाथ धाम की विकास यात्रा। त्रिसंकाश गौरं गभीरं मनोभूत कोटि प्रभा श्री शरीरं। मयादि पुरुष निर्भयता का वरदान लिए आया भू पर, पै पीकर सब मरते आए मैं अमर हुआ लो विष पीकर। भय से व्याकुल फिर दुनिया ने आरंभ किया मेरा पूजन, मैं नर नारायण नीलकंठ बन गया तो इसमें क्या विस्मय। सुनेत्रम विशालम प्रसन्नाननम नीलकंठम दयालम। केदारनाथ अवड़े देवाधिदेवनाय महादेव अवड़े साक्षात स्वयंभू रूपति वाणरुण हिमालय तिंदे उत्तुंग श्रृंगंगलिल निन्न ശിവന്റെ ജടകളിൽ നിന്ന് ഉദ്ഭവിച്ചതാണ്। ശിവൻ സത്യമാണ്, ശിവൻ സനാതനനാണ്, ശിവൻ ശാശ്വതനാണ്, ശിവൻ ചൈതന്യമാണ്, ശിവൻ അക്ഷരമാണ്, അവിനാശിയാണ്, ശിവൻ താണ്ഡവമാണ്, ശിവൻ സൃഷ്ടിയാണ്। സനാതന സംസ്കാരത്തിന്റെ മഹാപ്രവാഹം, അത് സനാതന ഭൂമിയെ ഭൂമിശാസ്ത്രപരവും ആധ്യാത്മികവുമായ അതിരുകളിൽ ബന്ധിക്കും। സൗരാഷ്ട്രേ സോമനാഥൻ ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യാം മഹാകാലം ഓംകാരമമലേശ്വരം। परल्यां वैद्यनाथं च डाकिन्यां भीमशंकरं सेतुबन्धेतु रामेशं नागेशं दारुकावने। वाराणस्यां तु विश्वेशं त्र्यंबकं गौतमी तटे हिमालये तु केदारं दुष्मेशं च शिवालये। സ്വർഗത്തിൽ ദേവന്മാർ വസിക്കുന്നു, എന്നാൽ കേദാരനാഥിൽ ദേവാധിദേവൻ വസിക്കുന്നു। केदारम उदकम पित्वा पुनर्जन्मना विद्यते। जो केदारनाथ में आके जो उदक जो पा लेता है, उदक पे पीने से उनको क्या होते, मोक्ष प्राप्त हो जाते हैं। ചെറിയ ചാർധാമിൽ ഒരു വിശിഷ്ട തീർത്ഥമാണ് കേദാരനാഥ്। 12 ജ്യോതിർലിംഗങ്ങളിൽ ഏറ്റവും ദുർഗമമാണ് കേദാരനാഥ്। ശിവഭക്തന്മാരുടെ അഗാധ ഭക്തി കേന്ദ്രമാണ് കേദാരനാഥ്। ശൈവ സമ്പ്രദായത്തിന്റെ ശീർഷസ്തംഭമാണ് കേദാരനാഥ്। ആദിഗുരു ശങ്കരാചാര്യരുടെ തപസ്സിൻ്റെ സ്ഥാനമാണ് കേദാരനാഥ്। ആദിഗുരു ശങ്കരാചാര്യൻ്റെ മഹാസമാധി സ്ഥലമാണ്
കേദാരനാഥ്. നരനാരായണ പർവ്വതത്താൽ ചുറ്റപ്പെട്ട കേദാർനാഥിൽ ഹരഹര മഹാദേവ, ഓം നമശിവായ മന്ത്രഘോഷങ്ങൾ മുഴങ്ങുന്നു. मैं शंकर का वह क्रोधानल कर सकता जगती क्षार क्षार, डमरू की प्रलय ध्वनि हूँ मैं जिसमें नचता भीषण संहार. 2013 में इन्हीं पहाड़ों से भीषण आपदा आई, जल प्रलय जैसी स्थिति बनी और समूची केदार घाटी तबाह हो गई. गुजरात के तत्कालीन मुख्यमंत्री नरेंद्र मोदी ने इस केदार धाम के पुनर्निर्माण की इच्छा जताई, लेकिन तत्कालीन केंद्र सरकार ने इसे ठुकरा दिया. लेकिन नियति ने शायद पहले ही तय कर रखा था कि इस धाम के पुनर्निर्माण का पुनीत और पुण्य काम मुख्यमंत्री नहीं, प्रधानमंत्री नरेंद्र मोदी के मार्गदर्शन में संपन्न होगा. वर्षम 2013 जून 16-17 തീയതികളിൽ ഇന്നും ആ ദിനം രാജ്യതാഗമാനം ഓർമ്മിക്കുന്നു. കേദാർ താഴ്വരയിൽ ഇന്നുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം ആ ദിനങ്ങളിൽ വന്നു. പ്രകൃതിയുടെ താണ്ഡവത്തിൽ നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം ജലമഗ്നമായി തീർന്നു. ആയിരക്കണക്കിന് ജീവിതങ്ങളെ തകർത്തെറിഞ്ഞു. അപകടത്തിന് ജലപ്രളയം എന്ന നാമം നൽകി. അപകടത്തിൽ 4,400 ആളുകൾ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ കാണാതായി. 4,200 ഗ്രാമങ്ങളുമായുള്ള സമ്പർക്കം നഷ്ടമായി. ജലപ്രളയത്തിൽ ആയിരക്കണക്കിന് ഹെക്ടർ കൃഷിഭൂമി ഒഴുകിപ്പോയി. 2,000 വീടുകൾ നാമാവശിഷ്ടമായി. यहाँ तो जल ही जल है. ये तो 5 पैसा कुंड फूटा था एक गांधी सरोवर का. इधर देख रहे हैं मेरे पीछे सरस्वती है, अलकनंदा, मधुगंगा, दूधगंगा, मंदाकिनी, सब जल ही जल भरा पड़ा. ठीक 7:15 के आसपास में एक बहुत बड़ा प्रलय आता है गांधी सरोवर से, और वहाँ एक ब्लास्ट जैसी आवाज़ आती है और पूरा उसके आकार में, नागाकार आकार में वो काला सा धुआं और पानी उसमें आता है. लगभग 4 किलोमीटर का एरिया है वो, तो उस एरिया को, 4 किलोमीटर का एरिया प्लस मंदिर से आगे जो केदारनाथ पुरी थी, केदारनाथ पुरी को पूरा उसने जो है, हज़ारों लोगों की तो इसमें जान गई और करोड़ों का उसमें नुकसान हुआ है. और वो मंजर ऐसा था कि इसको मैं अगर एक्सप्लेन करूं तो मुझे हिम्मत नहीं आ रही कि मैं कैसे इसको एक्सप्लेन करूं. इतना भयानक मंजर था. तो मेरे खुद के परिवार के उसमें 8 लोग हताहत हो गए थे. കേദാർനാഥിലുണ്ടായ ഭീകരമായ ദുരന്തം രാജ്യത്തെ തകർത്തെറിഞ്ഞു. രക്ഷാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കിടയിലും അപകടത്തിന്റെ ആഘാതത്തിന് കുറവുണ്ടായില്ല. ഈ ദുരന്തം രാജ്യത്തെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു. നരനാരായണന്റെ സേവനം ലക്ഷ്യമാക്കി ഗുജറാത്തിലെ അന്നത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി കേദാർനാഥ് ധാമിലെ ദുരന്തത്തിൽ തൻ്റെ പങ്ക് നിർവഹിക്കാൻ തയ്യാറായി. എന്നാൽ ഇത് രാഷ്ട്രീയ കാരണങ്ങളാൽ നിരസിച്ചു. ജബ് കമരേ മേ ഹം ബൈഠേ തേ തബ് ഉസ് സമയ കേ മുഖ്യമന്ത്രി സഹമത് ഹോ ഗയേ, സാരേ അഫ്സർ സഹമത് ഹോ ഗയേ, ഓർ മൈനേ ഖുശി മേ ആകർ കേ ബാഹർ നിക്കൽ കർ കേ മീഡിയ കേ സാമനേ ഭി മേരാ സങ്കൽപ്പ വ്യക്ത കിയാ ഥാ. अचानक टीवी पे खबर आ गई कि मोदी अब केदारनाथ के पुनर्निर्माण की जिम्मेवारी ले रहा है, तो पता नहीं दिल्ली में तूफान मच गया. 1 घंटे के भंटर ऐसा तूफान खड़ा हो गया कि राज्य सरकार पे दबाव आया और राज्य सरकार को अधिरुक्त रूप से घोषणा करनी पड़ी कि हमें गुजरात की मदद की जरूरत नहीं है, हम कर देंगे. लेकिन शायद बाबा ने ही तय किया था ये काम इस बाबा के बेटे के हाथ से ही होना था. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ആദിയോഗി ഭഗവാൻ ശിവന്റെ അനന്യ ഭക്തൻ മാത്രമല്ല, ഒരു കർമ്മയോഗി കൂടിയാണ്. കേദാരനാഥ് ധാമിന്റെ പുനർനിർമ്മാണവും കേദാരനാഥ് ദുരന്തത്തിന്റെ മുറിവുണക്കാനുള്ള ഊർജവും പ്രധാനമന്ത്രിയിൽ എപ്പോഴും ഉണ്ടായിരുന്നു. 2013 में जब एक बहुत बड़ी प्राकृतिक आपदा आई, उस आपदा के बाद प्रधानमंत्री जी गुजरात के मुख्यमंत्री होने के नाते यहाँ आना चाहते थे, लेकिन यहाँ आने की अनुमति नहीं मिली. उन्होंने उस समय भी कहा था कि हम गुजरात, यदि सारे विषय को हमें सौंपा जाए तो हम कर सकते हैं, लेकिन
भगवान को तो कुछ और मंजूर था भोलेनाथ को, उन्होंने कहा मुख्यमंत्री रहते हुए आप दर्शन इस रूप में नहीं आ पाए तो आप देखना, तो प्रधानमंत्री के रूप में आएंगे। ദുരന്തം നേരിട്ട ഉത്തരാഖണ്ഡിലെയും രാജ്യത്തെയും ആളുകൾ കരുതിയത് കേദാരധാമിൻ്റെയും കേദാർ താഴ്വരയുടെയും പുനർനിർമ്മാണം സാധ്യമാവില്ല എന്നാണ്. 2014 കേന്ദ്രത്തിൽ മോദി സർക്കാർ വന്നയുടൻ കേദാർപുരിയിൽ പുനർനിർമ്മാണത്തിനും ദുരന്തത്തിൽ അപകടപ്പെട്ടവരുടെ ദുഃഖപരിഹാരത്തിനും പരിശ്രമവും വേഗതയും വർദ്ധിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാർഗനിർദ്ദേശത്തിൽ ഇന്നവിടെ കേദാരനാഥ ധാമിൻ്റെ പുനർവികസനവും പുനർനിർമ്മാണവും മാത്രമല്ല നടക്കുന്നത്, അവിടെ സനാതന സംസ്കാരത്തിൻ്റെ വിശാല വൈഭവത്തിൻ്റെ തിളക്കവും കാണാനാകുന്നു. 5 नवंबर को प्रधानमंत्री नरेंद्र मोदी एक बार फिर बाबा केदारनाथ के धाम पहुंचेंगे। धर्मपरायण स्वरूप में प्रधानमंत्री नरेंद्र मोदी बाबा केदारनाथ की पूजा अर्चना करेंगे और साथ ही साथ कर्मपरायण स्वरूप में प्रधानमंत्री नरेंद्र मोदी बाबा केदारनाथ को कार्यांजलि भी प्रस्तुत करेंगे। प्रधानमंत्री नरेंद्र मोदी केदारनाथ घाटी के विस्तार और पुनर्निर्माण की अनेक योजनाओं का लोकार्पण और शिलान्यास करेंगे। धर्मपरायण रूपത്തിൽ പ്രധാനമന്ത്രി ആദിയോഗിയെ ദർശിക്കുന്നു. കർമ്മയോഗിക്ക് ശക്തി, നരനാരായണ സേവ, രാഷ്ട്രനിർമ്മാണത്തിനുള്ള ശക്തി, ധ്യാനത്തിന്റെ തപസ്, ദൃഢനിശ്ചയത്തിനായി ശക്തി ശിവശങ്കരനെ ദർശിക്കുന്നു. ദൃഢശക്തി, ഹര ഹര മഹാദേവ, ജയ് കേദാർ. ശിവശക്തിയുടെ അത്ഭുത സംഗമ സ്ഥാനമാണ് കേദാർനാഥ് ധാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 5 നവംബർ ഒരിക്കൽ കൂടി ബാബാ കേദാർ ധാമിൽ എത്തിച്ചേരും. പ്രധാനമന്ത്രി ആയതിനു ശേഷം നരേന്ദ്രമോദിയുടെ 6ാമത് കേദാരനാഥ് യാത്രയാണ് ധർമ്മപരായണനായ പ്രധാനമന്ത്രി കേദാരനാഥ ക്ഷേത്രത്തിൽ പൂജാ അർച്ചനകൾ നടത്തും, ഭഗവാന് രുദ്രാഭിഷേകം നടത്തും. പുഷ്പാഞ്ജലിയോടൊപ്പം കാര്യാഞ്ജലി, രുദ്രാഭിഷേകത്തോടൊപ്പം ബാബാ ഭോലേനാഥിന് കാര്യാഭിഷേകം. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക പ്രവർത്തന ശൈലിയാണ്. പ്രധാനമന്ത്രി ആയതിനു ശേഷം 2017 കേദാരനാഥിലേക്ക് നിരവധി യാത്രകൾ, ഓരോ യാത്രയിലും മുൻപുള്ള പദ്ധതികളുടെ അവലോകനം, കോടിക്കണക്കിന് രൂപ ചെലവിൽ നവ കേദാരനാഥ നിർമ്മാണത്തിനായുള്ള ദൃഢനിശ്ചയം, പ്രവർത്തന പദ്ധതിയിലേക്ക് മുന്നേറുന്നു. ഹരഹര മഹാദേവ, ജയ് കേദാർ, ജയഘോഷങ്ങൾക്കിടയിൽ ആധുനിക മെഷീനുകളുടെ കരകര ശബ്ദം, തൊഴിലാളികളുടെ തൊഴിൽ ശക്തി, ധർമ്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ആധ്യാത്മികതയുടെയും ശാസ്ത്രത്തിൻ്റെയും അത്ഭുത സംഗമമായി ഇത് മാറുന്നു. മുഖ്യ യാത്രാ മാർഗ് പേ ഏക് 250 ലംബാ മീറ്റർ 250 മീറ്റർ ലംബാ ഓർ 70 ഫീറ്റ് ചോടാ മാർഗ് കാ നിർമ്മാണ കിയാ ഗയാ ഹൈ, जिसमें यात्रियों को आने जाने में आवागमन के लिए और उनका जो क्यू होता है उसके मैनेजमेंट के लिए ताकि आसानी रहे, और इस में अलग अलग प्लेटफॉर्म्स बनाए गए हैं और अलग अलग सीढ़ियां हैं, टोटल 23 प्लेटफॉर्म्स का निर्माण किया गया है और इसके एंड पे एक अराइवल प्लाजा है जहां से मंदिर का पूरा दर्शन आता है। प्रधानमंत्री मार्गनिर्देशता केदारनाथ सुरक्षित सौकर्यप्रद मतपर आध्यात्मिक नगर विकसितोय 2013 आपति പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷേത്ര പരിസരത്ത് അഭേദ്യമായ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് 4 പാടും ത്രിതല സുരക്ഷാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഭാവിയിലെ ഏത് ദുരന്തത്തിൽ നിന്നും ബാബയുടെ ഇരിപ്പിടം സുരക്ഷിതമാക്കി നിർത്താനാകും. ഈ ത്രിതല സുരക്ഷാ സംവിധാനത്തിലൂടെ മന്ദാകിനി സരസ്വതി നദിയിൽ ചെക്ക് ഡാം, അതിനുശേഷം വൻ പാറക്കല്ലുകൾ തടയാനായി ശക്തമായ ഇരുമ്പ് മറകൾ, ശക്തവും ഭേദിക്കാനാവാത്തതുമായ ഇരുമ്പ് ചുവരുകൾ, ഭാവിയിലെ ഏത് പ്രകൃതി ദുരന്തത്തിൽ നിന്നും ക്ഷേത്ര പരിസരവും കേദാരപുരിയും നാശനഷ്ടം സംഭവിക്കാനുള്ള ആശങ്ക കുറയ്ക്കുന്നു. മന്ദിർ കെ പ്രൊട്ടക്ഷൻ കെ ലിയെ ഫ്ലഡ് പ്രൊട്ടക്ഷൻ വാൾ കാ നിർമ്മാൺ കിയാ ഗയാ ഹൈ. ഫ്ലഡ് പ്രൊട്ടക്ഷൻ വാൾ ആപ്കാ ജോ ഹൈ ആനേ വാലേ സമയ മേ ജൈസേ ഭീംശിലാ നേ മന്ദിർ കി രഖ്വാലി കരി തി ഉസി പ്രകാർ സേ ഇസ് ഫ്ലഡ് പ്രൊട്ടക്ഷൻ വാൾ കോ ഹംനേ ബനായാ ഹൈ ഓർ ഇസ് ഫ്ലഡ് പ്രൊട്ടക്ഷൻ വാൾ കോ ഹംനേ ജോ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് സേ ബനായാ ഹൈ ഓർ ഇസ്മേ ജോ കൺക്രീറ്റിംഗ് വഗേര കി ഗയി ഹൈ വോ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് കി ഗയി ഹൈ. ഭക്തന്മാരും വിനോദ സഞ്ചാരികളും എളുപ്പത്തിൽ ക്ഷേത്ര പരിസരത്ത് എത്തുന്നു എന്ന് ഉറപ്പു വരുത്താനായി 200 മീറ്ററിലധികം പാത നിർമ്മിച്ചു കഴിഞ്ഞു. അത് ഒരു സർക്കുലർ പ്ലാസയിൽ അവസാനിക്കുന്നു. സർക്കുലർ പ്ലാസയ്ക്ക് ഇപ്പോൾ കൂടുതൽ ഭവ്യരൂപം നൽകിയിട്ടുണ്ട്. സമ്പൂർണ്ണ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രധാനമന്ത്രിയുടെ മാർഗനിർദ്ദേശത്തിലാണ് നടന്നത്. നവ കേദാരനാഥപുരിയുടെ നിർമ്മാണത്തിൻ്റെ 2 ഘട്ടം ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
കാലാകാലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വയം ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു. കഴിഞ്ഞ ആഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേദാരനാഥിൽ ജനാഭിലാഷമനുസരിച്ച് ഈശാനേശ്വർ ക്ഷേത്ര പുനർനിർമ്മാണം, ആസ്ഥാ ചൌക്കിൽ ഓങ്കാര പ്രതിമ സ്ഥാപിക്കൽ, ശങ്കരാചാര്യ സമാധിയിലും ശിവ ഉദ്യാനത്തിൻ്റെ ഡിസൈനിലും എഡിറ്റിംഗ് നടത്തൽ എന്നിവയ്ക്ക് നിർദ്ദേശം നൽകി. കേദാരനാഥ ക്ഷേത്രത്തിൻ്റെ സമ്പൂർണ്ണ നിർമ്മാണ പ്രവർത്തനം, ഇതിൻ്റെ പരിപൂർണ അവലോകനം പ്രധാനമന്ത്രി കാര്യാലയം ഓരോ ആഴ്ചയും നടത്തുന്നു. 2013 की भीषण आपदा में आदि गुरु शंकराचार्य की समाधि पूरी तरीके से विलीन हो गई थी, जो यहीं पर स्थित थी. ठीक उसी स्थान पर आदि गुरु शंकराचार्य की समाधि को पुनः से निर्मित किया जा रहा है और यहां पर आदि गुरु शंकराचार्य की प्रतिमा भी स्थापित की जा रही है, जिसका लोकार्पण प्रधानमंत्री नरेंद्र मोदी करेंगे. केदारनाथ ധാമിലേക്കുള്ള യാത്രക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ശ്രീ ആദി ശങ്കരാചാര്യരുടെ പുതുക്കി പണിത സമാധി ഉദ്ഘാടനം ചെയ്യും. ശ്രീ ആദി ശങ്കരാചാര്യ പ്രതിമ അനാവരണം ചെയ്യും. 2013 ദുരന്തത്തിൽ ആദിഗുരുവിൻ്റെ സമാധിക്ക് കേടുപാട് സംഭവിച്ചിരുന്നു. ഒരിക്കൽ കൂടി അതേ സ്ഥലത്ത് ആദിഗുരു ശങ്കരാചാര്യരുടെ സമാധി നിർമ്മിച്ചിട്ടുണ്ട്. ये 2019 से शुरू हुआ था. 2019 के जैसे ही यात्रा शुरू हुई, उससे पहले हमने यहाँ एक्सकवेशन वगैरह शुरू कर दी थी और मेन सिविल वर्क जो है ये 2019 सितंबर से शुरू हुआ था और इसको अभी देख लीजिए 2 साल लगभग हो गए. ये प्रतिमा ഏകദേശം 12.5 അടി ഉയരമുള്ളതാണ്. ഇത് ഒരു ശിലയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. 120 ടണ്ണിലധികം ഭാരമുള്ള പാറക്കല്ല് മനോഹരമായി കൊത്തിയെടുത്ത് ഏകദേശം 35 ടണ്ണിലുള്ള ഈ പ്രതിമ കഴിഞ്ഞ 1 വർഷക്കാലം സമയമെടുത്ത് പ്രദേശത്തെ ശില്പികൾ നിർമ്മിച്ചു. ശങ്കരാചാര്യ ആനെ വാലേ ദിനോമേ ശങ്കരാചാര്യ സമാധി കേദാർനാഥ് മേ ഏക് മുഖ്യ ആകർഷൺ സ്ഥൽ ഹോഗാ ഓർ ശങ്കരാചാര്യ സമാധി ജോ ഹെ നോർത്ത് ഓർ സൗത്ത് കോ കണക്ട് കരേഗാ ഓർ ശങ്കരാചാര്യജി കി സമാധി ജോ 8വീ ശതാബ്ദി മേ യഹാ പേ മന്ദിർ കാ നിർമ്മാണ ഉൻകേ ദ്വാരാ കിയാ ഗയാ ഥാ ഉൻകി യഹാ പേ സമാധി ജഹാ പേ ഉൻകോ 32 വർഷ കി ആയു മേ ഉൻകോ സമാധി മിലി ഥി തോ ഉസ്കേ അറൗണ്ട് ഹം ലോഗ് ശിവ ഉദ്യാന കാ ഡെവലപ്മെന്റ് പൂരാ കരേംഗേ ഓർ സമാധി വോ അബ് റെഡി ഹോ ചുക്കി ഹൈ ബൻകേ ഓർ മാനനീയ പ്രധാനമന്ത്രി ജി ഹമാരാ ഉസ്കാ ആകേ ഉദ്ഘാടനം ഭി കരേംഗേ. കേദാരധാം യാത്രക്കിടയിൽ പ്രധാനമന്ത്രി അനേകം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. സരസ്വതി പുഷ് മതിൽ അടിസ്ഥാന പാത, കടവ് മന്ദാഗിനി പുഷ്ത അടിസ്ഥാന പാത, ഗരുഡ് ചട്ടി പാലം തുടങ്ങിയ പദ്ധതികൾ. ഈ പദ്ധതികൾ സമയപരിധിക്കുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. തീർത്ഥ പുരോഹിതന്റെ ആവാസ സ്ഥലം, മന്ദാഗിനി നദിയിൽ അടിസ്ഥാന പാത എന്നിവയുടെ നിർമ്മാണം തുടരുന്നു. കേദാരനാഥ് ധാമിന്റെ ഈ പദ്ധതികൾക്ക് 130 കോടിയിലധികം രൂപ ചെലവാക്കി കഴിഞ്ഞു. കേദാരനാഥ് പുനർനിർമ്മാണത്തിൻ്റെ 1ാം ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഇതിൽ ടെമ്പിൾ പ്ലാസ, അറൈവൽ പ്ലാസ, മന്ദാഗിനി സരസ്വതി നദികളിൽ സുരക്ഷാ മതിൽ നിർമ്മാണം, 5 കടവുകളുടെ നിർമ്മാണം, 5 അതിഥി മന്ദിരങ്ങൾ, 3 ധ്യാനഗുഹകൾ എന്നിവയുടെ നിർമ്മാണം ഉൾപ്പെട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി സംഗമ കടവ് പുനർവികസനം, പ്രാഥമിക ചികിത്സാ കേന്ദ്രം, വിനോദസഞ്ചാര കേന്ദ്രം, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, ആശുപത്രി, 2 ഗസ്റ്റ് ഹൗസുകൾ, പോലീസ് സ്റ്റേഷൻ, കമാനം, നിയന്ത്രണ കേന്ദ്രം, മന്ദാഗിനി അടിസ്ഥാന പാത, ക്യൂ അറേഞ്ച്മെന്റ്, മഴക്കാല ആശ്രയ കേന്ദ്രം, സരസ്വതി നാഗരിക് സുവിധാ കേന്ദ്രം ഉൾപ്പെടെ വിവിധ പദ്ധതികൾക്ക് തറക്കല്ലിടും. ഇതിൻ്റെ മൊത്തം ചെലവ് 180 കോടി രൂപയിലധികമാണ്. इंफ्रास्ट्रक्चर तो काफ़ी बढ़िया है यहाँ का, नो कंप्लेंट्स एट ऑल. और ट्रैक में भी आए तो हर जगह सुविधा थी, पानी की सुविधा है, वॉशरूम की सुविधा है. इसके लिहाज से भी यहाँ पे काफ़ी इम्प्रूवमेंट है. जैसे कि हमने पहले सुना था कि पहले यहाँ पे वॉशरूम टाइप वगैरह नहीं होते थे, लेकिन आप जगह जगह पे वॉशरूम और ट्रैक काफ़ी अच्छे हैं. इस समय जब मैं आया हूँ तो यहाँ मन मेरा एकदम प्रफुल्लित हो गया है. जो मूलभूत सुविधाएँ हैं उनके साथ साथ यहाँ आधारभूत सुविधाओं का बहुत बढ़िया विकास हो रहा है. Even I have completed Gangotri, I have completed Jamunotri also. The road, the infrastructure which is going, it's more than expectation. पहले ये यात्रा करने में 2 दिन से 3 दिन लगते थे, आज ये यात्रा 2 दिन दिल्ली से 2 दिन में आप करके वापस जा सकते. ഇത് പ്രധാനമന്ത്രിക്ക് ജനങ്ങൾ നൽകുന്ന സ്നേഹം കൂടിയാണ്. 2019 പ്രധാനമന്ത്രി ധ്യാനിച്ച ഗുഹ, ധാരാളം ആളുകൾ ബാബയുടെ ദർശനത്തിന് ശേഷം ധ്യാനത്തിനായി ഇവിടം സന്ദർശിക്കുന്നു.
കേദാരനാഥ ക്ഷേത്രത്തിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്ത് ഉയർന്ന പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹ കേവലം ആളുകൾക്ക് ആകർഷണ കേന്ദ്രം മാത്രമല്ല, ഇവിടെ നിന്നും ജനങ്ങൾ നവപ്രേരണയും ഉൾക്കൊള്ളുന്നു. ഈ ഗുഹയിൽ നിന്നുകൊണ്ട് ഒരു ഭാഗത്തായി ബാബയുടെ ധാം ദർശിക്കാനാകും. ഇവിടത്തെ ആധ്യാത്മിക അന്തരീക്ഷം ദൃഢനിശ്ചയത്തിലൂടെ ഫലസിദ്ധിയിലേക്കുള്ള മാർഗം ദർശിക്കാനാകും. ഭഗവാൻ കേദാർനാഥ് കെ പ്രതി ലോകോ കി അഗാധ ശ്രദ്ധ ഹൈ, തോ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കെ പ്രതി ലോകോ കാ അടൂട് പ്രേം ഭി. जब से लोगों को ये पता चला कि प्रधानमंत्री नरेंद्र मोदी इस गुफा में एकांत वास कर चुके हैं, ध्यान कर चुके हैं, तो लोगों की आकर्षण का केंद्र होता है. हम आपको मिलवाते हैं ऐसे ही एक श्रद्धालु और पर्यटक से जो यहाँ पर इसी गुफा में रहकर साधना कर रहे हैं. प्रणव हैं अहमदाबाद से. आप कितने दिनों से यहाँ पर हैं और क्यों आप आए, क्या रहा आकर्षण? जी, मैं यहाँ पर तकरीबन 2 दिन से रुका हुआ हूँ. कल मेरा आगमन हुआ था यहाँ पर, और यहाँ आकर्षण का मेन कारण है प्रधानमंत्री मोदी जी यहाँ स्वयं आके गए हैं, और यहाँ ध्यान करने की बहुत अच्छी सुविधा मौजूद है, और यहाँ से खिड़की में से भी आपको बाबा के साफ दर्शन हो जाते हैं. तो यहाँ बहुत ही दिव्य और अच्छी अनुभूति प्राप्त होती है, इसीलिए हम यहाँ पे रुके हुए हैं. 2 दिनों के बीच का आपका अपना नितान्त व्यक्तिगत अनुभव क्या रहा? कितनी शांति, कितना सुकून? जी, यहाँ पे ऐसा है कि आप शहर में रहते हैं तो भागदौड़ बनी रहती है, लेकिन यहाँ पे आपको एक अच्छा एकांतवास मिल जाता है. ध्यान, मेडिटेशन, साधना करने के लिए अच्छा अनुभव प्राप्त होता है. प्रकृति की गोद में यहाँ पे एक अकेली गुफा बनाई हुई है, तो काफ़ी अच्छा अनुभव प्राप्त होता है. लोग यहाँ पर आ रहे हैं और एकांतवास कर रहे हैं, साधना कर रहे हैं, चिंतन मनन कर रहे हैं, और साथ ही साथ एक नई ऊर्जा लेकर जा रहे हैं राष्ट्र निर्माण के लिए, अपने दायित्व की पूर्ति के लिए. कुछ और श्रद्धालु हमारे साथ यहाँ पर हैं जो पर्यटक के रूप में आए हैं. आप लोग यहाँ ये जानकर कि ये मोदी जी यहाँ रहे, चलते हुए आए? बिल्कुल. इतना दुर्गम है ये रास्ता? ये काफ़ी दुर्गम है, बट फिर भी यहाँ थोड़ा सा रास्ता है, बनाया गया है. बाकी फिर भी यहाँ लोग आने में थोड़ी कठिनाई होती है, बट यहाँ की सारी थकान एकदम से उतर जाती है. और जो मोदी जी यहाँ बैठते हैं तो वो लोगों को ये हमारे धर्म के प्रति, राष्ट्र के, मतलब राष्ट्र को हमारे धर्म के प्रति प्रेरित करते हैं, जो कि एक अध्यात्म से हमें जोड़ता है. और वही मोदी जी की भक्ति हमें शायद यहाँ लेकर आई, और हमें बहुत अच्छा लग रहा है. आपकी अनुभूति क्या है यहाँ पहुँच कर? अनुभूति बहुत ही अच्छी है. मतलब मेरा तो मन ये था कि केदारनाथ के दर्शन करूँगा और मोदी जी के गुफा के दर्शन करूँगा, और हमें आधा पौन घंटा हो गया हम ऊपर चढ़ते हुए आए, और हमने मोदी जी की गुफा के साक्षात दर्शन किए. पता चला मोदी जी 2-3 दिन बाद यहाँ पर आ रहे हैं, तो हमें ये अनुभूति हो रही है कि मोदी जी ने यहाँ पर टाइम गुजारा होगा, और हम उस दृश्य को देख के अनुभूत हो चुके हैं. के भी काफ़ी प्रसन्नता हुई कि हमें आप जैसे लोग यहाँ मिले, जो कि इस माध्यम से ये बता पा रहे हैं कि हमारा धर्म कितना ऊंचा है, और मोदी जी क्यों यहाँ बैठते हैं, और वो क्या चाहते हैं हमारे देश के लिए, राष्ट्र निर्माण के लिए. आप हमारा देश अध्यात्म की ओर चलकर अधर्म का साथ ना दे, अधर्म का विनाश करे, धर्म की जय करता जाए, धर्म के साथ मिलकर धर्म को बढ़ाए. तो जो पहला व्यक्ति है नरेंद्र मोदी, वो हमारे देश में अध्यात्म की शुरुआत कर रहे हैं, तो सभी जनता शुरुआत करेगी तो धर्म की स्थापना होगी दोबारा. प्रधानमंत्री नरेंद्र मोदी के प्रति इतना अटूट प्रेम, ये दर्शाता है कि लोग उनकी संकल्प शक्ति और राष्ट्र निर्माण शक्ति में अटूट आस्था रखते हैं. നിശ്ചയദാർഢ്യവും തപസ്സും ഭക്തിയുടെ ശക്തിയെ സേവനത്തിനും സൃഷ്ടിക്കുമായി എങ്ങനെ രൂപാന്തരപ്പെടുത്താനാകും? ബാബ കേദാരനാഥന്റെ ധാമിലെത്തുമ്പോൾ നിങ്ങളിത് സ്വയം അനുഭവിച്ചറിയുന്നു. പ്രധാനമന്ത്രി മോദിയുടെ കേദാരധാം പുനർനിർമ്മിക്കണമെന്ന സങ്കല്പം വേഗത്തിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഒപ്പം തന്നെ കേദാരനാഥധാം ഒരിക്കൽ കൂടി സനാതന സംസ്കാരത്തിൻ്റെ ദിവ്യ സ്തംഭമായി വികസിപ്പിക്കുകയുമാണ്. വേദ വേദക്കെ മന്ത്ര മന്ത്ര മേ, മന്ത്ര മന്ത്ര കി പങ്ക്തി പങ്ക്തി മേ, പങ്ക്തി പങ്ക്തിക്കെ ശബ്ദ ശബ്ദ മേ, ശബ്ദ ശബ്ദക്കെ അക്ഷര സ്വര മേ, ദിവ്യ ജ്ഞാന ആലോക പ്രദീപിത, സത്യം ശിവം സുന്ദരം ശോഭിത. കേദാർനാഥ് ധാമക്ക് വികാസ് കി യാത്ര മേ ആപ്നെ ദേഖാ കി കിസ് തരീക്കെ സേ സത്യം ശിവം സുന്ദരം കി സങ്കൽപന സാകാർ ഹോ റഹി ഹൈ,
और साथ ही साथ समूचा राष्ट्र इस बात का प्रमाण है कि किस तरीके से अंत्योदय के मंत्र के साथ बहुजन हिताय, बहुजन सुखाय के लिए नए भारत की संकल्पना साकार हो रही है। एक ऐसा भारत जो सर्वे भवन्तु सुखिना की कामना करता है और एक ऐसा भारत जो वसुधैव कुटुंबकम का महामंत्र देता है। तो बाबा केदार की नगरी केदारधाम से इस विशेष कार्यक्रम में फिलहाल इतना ही। देश और दुनिया की ताज़ा तरीन खबरों के लिए देखते रहिए DD News। हर हर महादेव, जय केदार, नमस्कार।